Hello everyone, flywheel experiment ne kurichana ee oru video explain cheyyunnathu. Oru flywheel experimental setup aanu ivide kaanunnathu. So ee oru heavy circular disk rotate cheyanayittu sadhikkum. Adu oru axle mount cheyidirikkunna oru heavy circular disk aanu. Rendu vashangalilum ball bearings lode aanu ee oru axle flywheel and axle Sradikuanangil axle Idaboluru, hole on Sadiki. Our hole or a pin alangil nail insert chain in India. Your hole insert chain nail on Ivade Kanchitola. Your nail or a thread at connect chain under our thread in the Uruvasta. Your nailum Marvasta weight hangyam betana or weight hanger on a cutipicitola. Hanger itatola or a load in the way another 50 grams on weight hangerum nailum iter connect each other tola. Euru thread in the length edicum board, prathegam sardicana. Axle ulla hold euru nail insert chay the garinan euru point ilnanum. Weight hanger, this point is thread vari connect cheyina weight hanger ennu parayunnathu. Aa oru weight hanger ground il touch cheythu nilkunna varayulla length il venam ee oru thread set cheyan. Aa thread inde length set cheynathu pratheegam sradhikanam. Weight hanger ground il touch cheyina reethiyil venam ee oru thread inde length set cheyan. Onnu koodi sradhikka. This thread in the length in the way another weight hanger grounded touch chay the nilkuna reedil venum set a jay. Other weight hanger lunum flywheel day axle insert the trolla, your nail variola thread in the length in the way another nulla reedil stretch chay the nilkana. Flywheel in the number of revolutions count chay in the vendi. This is a white line flywheel mark jayga. Our white line in the way another pointer nereavan prathegam sradhikanam. അടുത്തതായി ഈയൊരു ഫ്ലൈവീലിന് ഒരു ഫിക്സഡ് നമ്പർ ഓഫ് ബാക്ക്വേർഡ് റെവല്യൂഷൻസ് കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഫ്ലൈവീലിന്റെ ആക്സിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആക്സിലിന് ചുറ്റും ത്രെഡ് ഇതുപോലെ ചുറ്റി വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അത് ത്രെഡ് ചുറ്റി വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓവർലാപ്പിംഗ് ഇല്ലാതെ വേണം ഈയൊരു ത്രെഡിന്റെ നമ്പർ ഓഫ് ടേൺസ് ഫോം ചെയ്യാൻ. Thread in the number of turns, ishtamulla number of turns, choose cheyam. Pashe sradhikkanda kaaryam, idu pole overlapping varerathu. Overlapping illade, ee kaanunna pole venam, aa oru thread in the number of turns, set cheythu edukkan. Ivide axle vannirikkunna thread in the number of turns ennu parayunnathu 6 aanu. Adayathu ee oru flywheel ne koduthirikkunna number of revolutions ennu parayunnathu 6 aayittu venam manasilakka. Next, this thread will hang the load. We will put the load in the axle. This thread will form a fixed number of turns. The ground will touch the weight hanger. We will raise the weight hanger. So, this is the ground. This weight hanger is the base thumb distance. The height of the scale is measured. ഇത്രയും ആയി കഴിഞ്ഞാൽ ഫ്ലൈവീൽ എക്സ്പെരിമെന്റ് സ്റ്റാർട്ട് ചെയ്യാനുള്ള സെറ്റപ്പ് ആയി കഴിഞ്ഞു. നമ്പർ ഓഫ് റെവല്യൂഷൻസ് ഈ ഒരു വൈറ്റ് ലൈനും ഈ ഒരു പോയിന്ററും വെച്ച് വേണം നമ്പർ ഓഫ് റെവല്യൂഷൻസ് കൗണ്ട് ചെയ്യാൻ. അടുത്തതായി ഈ ഒരു ഫ്ലൈവീൽ അങ്ങ് റിലീസ് ചെയ്യാം. അതായത് ഫ്രീ ആയിട്ടത് റൊട്ടേറ്റ് ചെയ്യുന്ന രീതിയിൽ ആ ഒരു ഫ്ലൈവീൽ അങ്ങ് റിലീസ് ചെയ്യാം. ഫ്ലൈവീൽ റിലീസ് ചെയ്യുമ്പോൾ ആ ഒരു ത്രെഡ് ആയിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ലോഡ് ground lake, weed net, kanan, sadikim. Ivade pratyagam sradhikkandoru karyam, flywheel release cheythu kazhinjal, aa oru axle insert cheythittulla nail, axle ninnum detach cheyyunna aa oru nimisham thanne oru stopwatch start cheyyanam. Flywheel inde number of revolutions count cheyyuva ennalladana next step. Adinu vendi flywheel ulla aa oru white line. This is a flywheel pointer. This is the number of revolutions.
ഫ്ലൈവീലിൻ്റെ റെവല്യൂഷൻ നിൽക്കുന്നത് വരെയുള്ള സമയം വേണം നമ്മൾ ഈ ഒരു സ്റ്റോപ്പ് വാച്ച് ഉപയോഗിച്ച് കണ്ടുപിടിക്കാൻ. ഫ്ലൈവീലിൻ്റെ നമ്പർ ഓഫ് റെവല്യൂഷൻസ് കറക്റ്റായിട്ട് കൗണ്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ ഒരു ഫ്ലൈവീലിൻ്റെ റെവല്യൂഷൻ നിൽക്കുന്നത് വരെയുള്ള സമയം സ്റ്റോപ്പ് വാച്ച് ഉപയോഗിച്ച് മെഷർ ചെയ്യുക. ടൈം മെഷർ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഫ്ലൈവീലിൻ്റെ റെവല്യൂഷൻസ് നിൽക്കുന്നത് വരെയുള്ള സമയം വേണം സ്റ്റോപ്പ് വാച്ച് ഉപയോഗിച്ച് മെഷർ ചെയ്യാൻ. ഫ്ലൈവീലിൻ്റെ റെവല്യൂഷൻ നിൽക്കുന്ന നിമിഷം തന്നെ സ്റ്റോപ്പ് വാച്ച് സ്റ്റോപ്പ് ചെയ്യുക. ആ ഒരു ഫ്ലൈവീലിൻ്റെ അതുവരെയുള്ള നമ്പർ ഓഫ് റെവല്യൂഷൻസും പ്രത്യേകം നോട്ട് ചെയ്യുക. ഒബ്സർവ് ചെയ്ത റീഡിങ്സ് എല്ലാം തന്നെ ടാബുലർ കോളത്തിൽ എൻ്റർ ചെയ്യുക എന്നുള്ളതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്. ഇവിടെ ഹാങ് ചെയ്തിരിക്കുന്ന വെയ്റ്റ് എന്ന് പറയുന്നത് 300 grams ആണ്. സോ ഫസ്റ്റ് കോളത്തിൽ 300 × 10⁻³ kg എന്ന് എൻ്റർ ചെയ്യാം. രണ്ടാമത്തെ കോളത്തിൽ ഹൈറ്റാണ് എൻ്റർ ചെയ്യേണ്ടത്, അതായത് ഗ്രൗണ്ടിൽ നിന്നും ആ ഒരു വെയ്റ്റ് ഹാങ്ങറിൻ്റെ ബേസ് വരെയുള്ള ഡിസ്റ്റൻസ് ഒരു സ്കെയിൽ ഉപയോഗിച്ച് മെഷർ ചെയ്യാം. ഇവിടെ കിട്ടിയിരിക്കുന്നത് 52.5 cm ആണ്. അത് മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്തോണം എഴുതാനായിട്ട്, 52.5 × 10⁻²⁺ മീറ്റർ. ഇവിടെ നമ്പർ ഓഫ് റെവല്യൂഷൻസ് സ്മോൾ എൻ എന്ന് പറയുന്നത് ഫ്ലൈവീലിന് ആദ്യം നമ്മൾ കൊടുക്കുന്ന ബാക്ക്വേർഡ് റെവല്യൂഷൻ്റെ നമ്പറാണ്, അല്ലെങ്കിൽ ഫ്ലൈവീലിൻ്റെ ആക്സിലുള്ള ത്രെഡിൻ്റെ നമ്പർ ഓഫ് ടേൺസ്. ഇവിടെ അത് എടുത്തിരിക്കുന്നത് 6 ആയിട്ടാണ്. ക്യാപിറ്റൽ എൻ എന്ന് പറയുന്നത് ടോട്ടൽ നമ്പർ ഓഫ് റെവല്യൂഷൻ, ഫ്ലൈവീലിൻ്റെ ടോട്ടൽ നമ്പർ ഓഫ് റെവല്യൂഷൻ ബിഫോർ ഇറ്റ് കംസ് ടു റെസ്റ്റ്. അതായത് ഫ്ലൈവീൽ റിലീസ് ചെയ്തു കഴിഞ്ഞാൽ ആക്സിലുള്ള ആ ഒരു നെയിൽ സ്ലിപ്പ് ചെയ്തതിന് ശേഷം ഫ്ലൈവീൽ എത്ര പ്രാവശ്യം റിവോൾവ് ചെയ്തു എന്നുള്ളതാണ് ക്യാപിറ്റൽ എൻ. നെക്സ്റ്റ് കോളത്തിൽ ടി റെപ്രസെൻ്റ് ചെയ്യുന്നത് ടൈം ഫോർ ക്യാപിറ്റൽ എൻ റെവല്യൂഷൻ. നെക്സ്റ്റ് ആംഗുലർ വെലോസിറ്റി ഒമേഗ കാൽക്കുലേറ്റ് ചെയ്യാനായി ഒമേഗ ഈക്വൽസ് 4π × N/T എന്ന ഇക്വേഷൻ ഉപയോഗിച്ചുകൊണ്ട് ആംഗുലർ വെലോസിറ്റി കാൽക്കുലേറ്റ് ചെയ്യാവുന്നതാണ്. എക്സ്പെരിമെൻറ്റ് ഈ ഒരു ആക്സിലുള്ള ത്രെഡിൻ്റെ ഡിഫറൻറ്റ് നമ്പർ ഓഫ് ടേൺസിൽ, അല്ലെങ്കിൽ ഫ്ലൈവീലിൻ്റെ ഡിഫറൻറ്റ് നമ്പർ ഓഫ് ബാക്ക്വേർഡ് റെവല്യൂഷനിൽ എക്സ്പെരിമെൻറ്റ് റിപ്പീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓരോ പ്രാവശ്യം എക്സ്പെരിമെൻറ്റ് റിപ്പീറ്റ് ചെയ്യുമ്പോഴും ആ ഒരു മാസിൻ്റെ ബേസിൽ നിന്നും ഗ്രൗണ്ട് വരെയുള്ള ഹൈറ്റ് മെഷർ ചെയ്യാൻ പ്രത്യേകം ഓർത്തിരിക്കണം. ഫ്ലൈവീല് റിലീസ് ചെയ്തുകൊണ്ട് ആ ഒരു ഫ്ലൈവീലിൻ്റെ ആക്സിലുള്ള ഈ ഒരു നെയില് ആ ഒരു ഹോളിൽ നിന്നും വീഴുന്ന ആ ഒരു നിമിഷം മുതൽ ഫ്ലൈവീലിനെടുക്കുന്ന ടോട്ടൽ നമ്പർ ഓഫ് റെവല്യൂഷൻസ് ഒരു സ്റ്റോപ്പ് വാച്ച് ഉപയോഗിച്ച് കൗണ്ട് ചെയ്യുക. അതുകൂടാതെ ആ ഒരു സ്റ്റോപ്പ് വാച്ചിൽ മെഷർ ചെയ്യുന്ന ടൈമും പ്രത്യേകം നോട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒരു പർട്ടിക്കുലർ ലോഡിൽ 3 സെറ്റ് റീഡിങ്സ് എടുക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഫസ്റ്റ് സെറ്റിൽ ഒരു നമ്പർ ഓഫ് ടേൺസ് എന്ന് പറയുന്നത് 8 ആയിട്ട് ചൂസ് ചെയ്യാം. രണ്ടാമത് എക്സ്പെരിമെൻറ്റ് റിപ്പീറ്റ് ചെയ്യുമ്പോൾ നമ്പർ ഓഫ് ടേൺസ് 6 ആയിട്ട് ചൂസ് ചെയ്യാം. മൂന്നാമത് എക്സ്പെരിമെൻറ്റ് റിപ്പീറ്റ് ചെയ്യുമ്പോൾ നമ്പർ ഓഫ് ടേൺസ് എന്നുള്ളത് 4 ആയിട്ടും ചൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വെയ്റ്റ് ഹാങ്ങറിലുള്ള ലോഡ് കുറച്ചുകൊണ്ട് എക്സ്പെരിമെൻറ്റ് റിപ്പീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ കാണുന്ന 50 gramsൻ്റെ ലോഡ് കുറച്ചുകൊണ്ട് എക്സ്പെരിമെൻറ്റ് റിപ്പീറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. സോ 300 grams ഉള്ള ഈ ഒരു വെയ്റ്റ് ഹാങ്ങറിൽ നിന്നും ഒരു 50 grams റിമൂവ് ചെയ്തുകൊണ്ട് 250 grams ലോഡിൽ ഈ ഒരു എക്സ്പെരിമെൻറ്റ് റിപ്പീറ്റ് ചെയ്യുക. നേരത്തെ ചെയ്ത പോലെ തന്നെ ഈ ഒരു 250 grams ലോഡിലും 8 നമ്പർ ഓഫ് ടേൺസ്, 6 നമ്പർ ഓഫ് ടേൺസ് ആൻഡ് 4 നമ്പർ ഓഫ് ടേൺസിൽ എക്സ്പെരിമെൻറ്റ് റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ഓരോ പ്രാവശ്യവും ആംഗുലർ വെലോസിറ്റി ഒമേഗ കാൽക്കുലേറ്റ് ചെയ്യുക. ഓരോ പ്രാവശ്യവും എക്സ്പെരിമെൻ്റ് റിപ്പീറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന റീഡിങ്സ് എല്ലാം തന്നെ പ്രോപ്പറായി കറക്റ്റായിട്ട് ടാബുലർ കോളത്തിൽ എൻ്റർ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇതുകൂടാതെ ഫ്ലൈവീലിൻ്റെ ഈ ഒരു ആക്സിലിൻ്റെ റേഡിയസ് മെഷർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ഒരു റേഡിയസ് മെഷർ ചെയ്യുന്നതിന് വേണ്ടി ആദ്യം ഒരു വെർനിയർ കാലിപ്പേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു ഫ്ലൈവീലിൻ്റെ ആക്സിലിൻ്റെ ഡയമീറ്റർ കണ്ടുപിടിക്കുക. ഡയമീറ്റർ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് റേഡിയസ് കാൽക്കുലേറ്റ് ചെയ്യാവുന്നതാണ്. വെർനിയർ കാലിപ്പേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു ഫ്ലൈവീലിൻ്റെ ആക്സിലിൻ്റെ റേഡിയസ് മെഷർ ചെയ്യുന്നത് ഈ ഒരു എക്സ്പെരിമെൻറ്റിൻ്റെ തുടക്കത്തിൽ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. നൗ ദി മൊമെൻ്റ് ഓഫ് ഇനേർഷ്യ ഓഫ് ദ ഫ്ലൈവീൽ ക്യാൻ ബി കാൽക്കുലേറ്റഡ് യൂസിങ് ദ ഇക്വേഷൻ ആസ് ഷോൺ ഹിയർ. മൊമെൻ്റ് ഓഫ് ഇനേർഷ്യ ഐ ഈക്വൽസ് ക്യാപിറ്റൽ എൻ ഇൻറ്റു സ്മോൾ എം ഡിവൈഡഡ് ബൈ ക്യാപിറ്റൽ എൻ പ്ലസ് സ്മോൾ എൻ ഇൻറ്റു
2gh divided by omega square minus r square. This equation g എന്ന് പറയുന്നത് acceleration due to gravity, r എന്ന് പറയുന്നത് vernier calipers ഉപയോഗിച്ച് measure ചെയ്ത axle radius. Experiment repeat ചെയ്യുന്ന ഓരോ പ്രാവശ്യവും moment of inertia ഈ ഒരു equation ഉപയോഗിച്ചുകൊണ്ട് calculate ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓരോ പ്രാവശ്യവും കാൽക്കുലേറ്റ് ചെയ്ത് കിട്ടുന്ന റീഡിങ്സ് എല്ലാം തന്നെ ടാബുലർ കോളത്തിൽ നീറ്റായിട്ട് എഴുതുക. അതുകൂടാതെ ഫ്ലൈ വീലിൻ്റെ മൊമെൻ്റ് ഓഫ് ഇനേർഷ്യയുടെ മീൻ വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യുക. ടാബുലർ കോളത്തിൽ നിന്നും കിട്ടുന്ന മൊമെൻ്റ് ഓഫ് ഇനേർഷ്യയുടെ മീൻ വാല്യൂ റിസൾട്ടായിട്ട് നീറ്റായിട്ട് റെക്കോർഡിൽ എഴുതുക. ഒരു ഫ്ലൈ വീലിൻ്റെ മൊമെൻ്റ് ഓഫ് ഇനേർഷ്യ കാൽക്കുലേറ്റ് ചെയ്യുന്ന ഈ ഒരു എക്സ്പെരിമെൻ്റൽ പ്രൊസീജിയർ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സോ എല്ലാവർക്കും താങ്ക് യു ഓൾ.